അഴിമതി നടക്കുമെന്നതിൽ ആർക്കും സംശയമില്ല. പക്ഷേ തീവെട്ടിക്കൊള്ള നടത്തുകയും അത് പുറത്തു കൊണ്ടുവന്ന മാധ്യമപ്രവർത്തകനെതിരെയും വാർഡ് മെമ്പർക്കെതിരെയും യാതൊരു ഉളുപ്പുമില്ലാതെ കേസ് കൊടുക്കുക, അതിന് ഭരണപക്ഷം കുട പിടിക്കുക. ലജ്ജ തോന്നുന്നു ഇക്കാലത്തും ഇതുപോലത്തെ കുൽസിത പ്രവർത്തനം കാണുമ്പോൾ. കാട്ടിലെ തടി തേവരുടെ ആന, വലിയടാ വലി. അതൊക്കെ പണ്ട് സമരക്കാർ ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയും മുൻപിൽ പുച്ഛമടക്കി റാൻ മൂളിയിരുന്ന കാലവും പോയി. പറഞ്ഞു വരുന്നത് ഒരു അഴിമതി കഥയാണ്. കണ്ണൂർ ജില്ലയിലെ പയ്യാവൂർ പഞ്ചായത്തിൽ പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന കാലിക്കണ്ടി ഏറ്റുപാറ റോഡാണ് അഴിമതിയുടെ കൂത്തരങ്ങായിരിക്കുന്നത്. ഒരു പാലം ഉൾപ്പെടെ 2.25 കിലോമീറ്റർ റോഡ് നിർമ്മിക്കുന്നതിന് അനുവദിച്ച തുക 4 കോടി. 2 കോടി പാലം നിർമ്മാണത്തിന്. അതിൽ ആക്ഷേപമുണ്ടായില്ല, നല്ലത്. പക്ഷേ റോഡ് നിർമ്മാണം അഴിമതിയിൽ മുങ്ങി. PMGSY മാനദണ്ഡ പ്രകാരം 29.5 സെന്റിമീറ്റർ കനം വേണം റോഡിന്. പക്ഷേ ഇവിടെ അത് പരമാവധി 10 സെന്റിമീറ്റർ ആണ്. റോഡിന്റെ ഇരുവശത്തും നിർമ്മിച്ചിരിക്കുന്ന കെട്ടുകൾക്ക് 2 നിര വേണം എന്നാണ് വെപ്പ്. പക്ഷേ ഇവിടെ അടിഭാഗത്ത് 1 നിരയും മുകൾ ഭാഗത്ത് 2 നിരയും മാത്രം. കൃത്യമായി പറഞ്ഞാൽ തലതിരിഞ്ഞ നിർമ്മാണം. മാത്രമല്ല റോഡിന്റെ ഇരുവശങ്ങളിലും നിർമ്മിച്ചിരിക്കുന്ന സുരക്ഷാ തൂണുകൾക്ക് യാതൊരു സുരക്ഷയുമില്ല. ഇപ്പോൾ തന്നെ അവയിൽ തകരാർ തുടങ്ങിയിരിക്കുന്നു. കമ്പി ഉപയോഗിക്കാതെയാണ് ഇവ നിർമ്മിച്ചിരിക്കുന്നതെന്നാണ് ആക്ഷേപം. അതും പോരാഞ്ഞിട്ട് ഈ വൈബ്രേറ്റർ ഒന്ന് കാണുക. .5 സെന്റിമീറ്റർ കനത്തിൽ നിർമ്മിക്കുന്ന അല്ലെങ്കിൽ നിർമ്മിക്കേണ്ട റോഡ് ഉറപ്പിക്കുന്നത് ഇത്രയും ചെറിയ വൈബ്രേറ്റർ കൊണ്ട്. ടാറിംഗ് നടക്കുന്നത് പഴയ പഞ്ചായത്ത് റോഡ് ടാർ ചെയ്യുന്നത് പോലെയാണ്. കേന്ദ്ര സർക്കാർ ഭൂരിഭാഗം ഫണ്ട് നൽകുന്ന ഉന്നത നിലവാരത്തിൽ നിർമ്മിക്കേണ്ട റോഡ് പണിയുന്നത്. കൈകൊണ്ട് കുറച്ചു ഫലത്തിൽ പിടിച്ചാൽ പൊളിഞ്ഞു പോരുന്ന ടാറിംഗ്. ഇതൊക്കെ നടക്കുന്നത് നാട്ടുകാരുടെ കൺമുന്നിലാണ്. അത് റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമപ്രവർത്തകനെതിരെയും അഴിമതി തുറന്നു കാണിക്കുന്ന പൊതുപ്രവർത്തകർക്കെതിരെയും കേസ് നൽകിയാൽ ചെയ്ത തെറ്റ് ശരിയാകുമോ? അനുവദിച്ച മുഴുവൻ തുകയും പണിക്കായി വിനിയോഗിച്ചുവെന്ന് തെളിവ് സഹിതം വ്യക്തമാക്കാൻ PMGSYയുടെ കണ്ണൂർ അക്രിഡേറ്റഡ് എഞ്ചിനീയർക്ക് സാധിക്കുമെങ്കിൽ അത് ആദ്യം ചെയ്യൂ. എന്നിട്ടല്ലേ പരാതിയും ഉണ്ടാസും. എന്തായാലും പരാതിക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തി. ഇതിനെതിരെ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് പ്രതിപക്ഷത്തിന്റെ തീരുമാനം.